നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കഫ് ഡ്രോപ്സ് ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് പനിയും പിന്നെ നമുക്ക് തൊണ്ടയ്ക്ക് അസ്വസ്ഥതകളൊക്കെ വരുമ്പോഴേക്ക് നമ്മളൊരു വിക്സ് മുട്ടായി പോലെയൊക്കെ കഴിക്കില്ലേ, ആ സാധനം. അത് ഭയങ്കര ഈസി ആയിട്ട് ഭയങ്കര എഫക്റ്റീവായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഗ്രേറ്റ് ചെയ്ത ഇഞ്ചിയാണ് കേട്ടോ ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അതിലേക്ക് തേൻ ചേർത്ത് കൊടുത്തു. ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും കുരുമുളക് പൊടി, സിനമൺ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞളാണ് ചേർത്ത്. പച്ച മഞ്ഞൾ ചേർക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടെ നല്ലത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു നാരങ്ങ ഫുള്ള് പിഴിഞ്ഞ് നന്നായി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് തിളച്ച് ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറും. പിന്നെ ഇതിൻ്റെ സ്ട്രക്ചറും ഒന്ന് മാറും, ഒന്ന് ഒട്ടിപ്പിടിക്കുന്നൊക്കെ ഒരു പരുവാകും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ സ്പൂണും കൂടി ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അവിടെ ഒരു സ്പേസ് പോലെ ആവുന്നില്ലേ, ആ ഒരു പരുവാകുമ്പോഴേക്കും നമുക്കിത് തീയൊക്കെ ഓഫ് ചെയ്യാം. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മളിപ്പോൾ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊരു ബട്ടർ പേപ്പറിലേക്കാണ് കേട്ടോ ഇത് ഓരോ ഡ്രോപ്സ് ആയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ അല്ലാതെ ഏതെങ്കിലും വുഡൻ ആയിട്ടുള്ള ഒരു സ്ഥലത്തോ അങ്ങനെയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു 2 hours ഒക്കെ വരെ വെയിറ്റ് ചെയ്യാം. അത് കഴിയുമ്പോഴേക്കും നന്നായി ഒന്ന് ഇളകി വരും. ഇളകി വന്നു കഴിയുമ്പോഴേക്കും നമുക്കിത് അങ്ങനെ കഴിക്കാം. അതല്ല നമുക്കിത് സ്റ്റോർ ചെയ്യാനാണെങ്കിൽ കുറച്ച് പൗഡർ ഷുഗറൊക്കെ ഇട്ടിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.